നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമോന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. സന്ദേഹം ശ്രീഗുരു ശ്രീയുധപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം വേദാന്ത കൃഷ്ണപാദാൻ സഗണ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി ശഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ആഞ്ജകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതല ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപദായിനെ ഗൗരകഥാമദായ നഗരഗ്രാമതാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ജയമാണ്. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ മലയാളം ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിച്ചു പോയത്. നമ്മൾ ഇന്നലെ പഠിച്ചത് ജ്ഞാനം ത്രിഗുണങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നല്ലേ എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ. ജ്ഞാനത്തെ കുറിച്ചാണ് ഇന്നലെ പഠിച്ചത്. ഇനി ത്രിഗുണങ്ങളിൽ എങ്ങനെ കർമ്മം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോ ഇതാണ് വ്യത്യസ്തമായിട്ടുള്ള ശരീരത്തില് ഓരോ ഗുണങ്ങളുണ്ട്. ആ ഗുണത്തിനനുസരിച്ച് കർമ്മം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ് ഇന്ന്. ഹരേ കൃഷ്ണ. ഇത് ഇന്നലെ പഠിച്ചതാണ്. ഹരേ കൃഷ്ണ വായിച്ചോളൂ. നമുക്ക് ഇന്ന് ഇച്ചിരി സ്പീഡിൽ പോകണം, നല്ല തീരത്തോളം. ഹരേ കൃഷ്ണ വായിച്ചോളൂ. 23-ാമത്തെ അല്ലേ മാതാജി? നിയതം സംഗരഹിതം അരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുനാ കർമ്മ യത്തത് സാത്വിക ഉച്യത്തെ. ഹരേ കൃഷ്ണ. കർമ്മ സാത്വിക തലത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു? അനാസക്തമായ രാഗദ്വേഷരഹിതമായും അലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മത്തെയാണ് സാത്വികം എന്ന് പറയുന്നത്. അപ്പൊ മാതാജി അമ്മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. നിയന്ത്രിതമായിട്ടായിരിക്കണം കർമ്മം, ആസക്തി ഇല്ലാതെ ആയിരിക്കണം. പിന്നെ ഏതാണ്? ദേഷ്യമോ ബന്ധുത്വമോ അല്ലെ, ഫ്രണ്ട്ഷിപ്പോ. രാധാ നായർ മാതാജി ആണെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ മാതാജി. ദേഷ്യവും അതേപോലെ എന്താണ് കൂടുതൽ അടുപ്പവും ഒന്നും ഇല്ലാതെ ഒരാഗ്രഹവും ഇല്ല, ഫലം ഇച്ഛിക്കാതെയും വേണം. അങ്ങനെ ചെയ്യുന്ന കർമ്മം ഏതായിരിക്കും? ത്രിഗുണങ്ങളില് സാത്വിക കർമ്മം എന്ന് പറയാം. അടുത്ത വായിച്ചോളൂ. 24. പെട്ടെന്ന് വായിക്കണം. യത്കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. 25. അനുബന്ധം ക്ഷയം ഹിംസാമനപേക്ഷ്യ ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്തത് താമസമുച്യത്തെ. ഹരേ കൃഷ്ണ. രജോ ഗുണത്തിലുള്ളവരെങ്ങനെയായിരിക്കും? മിഥ്യ അഹംഭാവം കാണും അല്ലേ. പിന്നെ അതുപോലെ അവർക്ക് അവസാനമില്ലാത്ത ആഗ്രഹങ്ങളായിരിക്കും. അപ്പൊ ആ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാനായിട്ട് അവരെന്ത് ചെയ്യണം? ഓടി നടന്ന് എന്ത് ചെയ്യണം? കഠിന പ്രയത്നം ചെയ്യണം. രാവും പകലും ഉറക്കവും ഊണും ഒന്നും ഇല്ലാതെ അവര് പ്രയത്നിച്ചാല് അവരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കാൻ പറ്റും.
അപ്പൊ അവർക്കൊരു മിഥ്യ അഹങ്കാരവും വരും. ഞാൻ എന്തൊക്കെ നേടി എന്നൊക്കെയുള്ള അവരുടെ സ്വത്തുവകളെ കുറിച്ചും മക്കളുടെ വലിയ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉയർന്ന ജോലി സുഖ സൗകര്യങ്ങളെ കുറിച്ചെല്ലാം ഒരു അഹംഭാവം വരും. അവർക്ക് ഊണും ഉറക്കവും കാണത്തില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് രജോ ഗുണക്കാരുടെ കർമ്മം. അടുത്തത് പറയുന്ന തമോ ഗുണക്കാരുടെ കർമ്മം എന്തായിരിക്കും? അവരുടെ എല്ലാ കർമ്മങ്ങളും എന്തായിരിക്കും? ഭൗതികതയില് മുഴുകിയതായിരിക്കും. അന്യർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കും അവർ പ്രവർത്തിക്കുക. അവർക്ക് തന്നെയും ശാരീരിക മാനസിക പീഡനമായിരിക്കും. ഒരിക്കലും ഒരു സന്തോഷമൊന്നും ഇല്ലാത്ത ശരിയും തെറ്റും അറിഞ്ഞൂടാത്ത ഒരു വ്യാമോഹ അവസ്ഥയിലായിരിക്കും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം. അവരും പൊതുവെ അലസരുമായിരിക്കും അല്ലേ? അപ്പൊ ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ഭഗവത്ഗീത, ഭാഗവതം, വേദങ്ങള് ഇവയിൽ പറയുന്ന ഒരു കാര്യവും അവര് ചെവിക്കൊള്ളത്തില്ല. അങ്ങനെ തന്നിഷ്ടം പോലെയുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുക. അപ്പൊ അവർ ഭൗതികതയില് വീണ് കിടക്കും. അവർക്ക് ഒരു തരത്തിലും ഒരിക്കലും മോചനം ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ യമദൂതന്മാരായിരിക്കും അവരെ കൊണ്ടുപോകാനായിട്ട് വരുന്നത് എന്നാണ്. അടുത്തത് ഹരേ കൃഷ്ണ. മുക്തസംഗോനഹം വാദി ധൃതുത്സാഹ സമന്യതഃ സിദ്ധസിദ്ധ്യോർ നിർവികാര കർത്ത സ്വാത്വിക ഉച്യതേ. 27, 28 കൂടെ വായിച്ചോളൂ. 27 രാഗീ കർമ്മഫലപ്രപ്സുർലുബ്ധ ഹിംസാത്മകോ അശുചിഃ ഹർഷശോകാനിത്വാകർദോ രാജസാ പരികർത്തിതഃ 28 അയുക്ത പ്രാകൃത സ്തബ്ധ ഷഡോ നൈഷകൃതി അലസഃ വിഷാദി ദീർഘസൂത്രീ ച കർത്ത താമസ ഉച്യതേ. ഇനി വായിക്കുന്നവരെല്ലാം 3 എണ്ണം അടുപ്പിച്ച് വായിക്കണം. 3 ഗുണങ്ങളെ കുറിച്ചാണത്. അപ്പൊ അത് ഒരുമിച്ച് വായിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അടുത്ത് പറയുന്നത് കർത്താവിനെ കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു കർമ്മജ്ഞാനം കർത്താവ് അല്ലെ? ആ കർത്താവിനെ കുറിച്ച് അടുത്ത് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ള കർത്താവ് എന്താ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് അവർക്ക് ഒരു ബന്ധവും കാണത്തില്ല എന്നാണ്. പിന്നെ അവർക്ക് മിഥ്യ അഹങ്കാരം കാണത്തില്ല. പിന്നെ അതെല്ലാം ത്യജിച്ചിരിക്കാം. അഹങ്കാരം ഉണ്ടെങ്കിൽ അതവര് കളയും. പിന്നെ അദൃഢ നിശ്ചയം ഉണ്ടായിരിക്കും. ചഞ്ചല മനസ്കരായിരിക്കത്തില്ല. ഇന്നത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ ചെയ്യാം. എന്ന് വെച്ചാൽ അവർക്കെല്ലാം ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ശ്രമങ്ങളായിരിക്കും കൂടുതൽ സത്വഗുണക്കാർ ചെയ്യുന്നത് അല്ലേ? അപ്പൊ നാമം ജപിക്കുക, പൂജകൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവര് മുടങ്ങാതെ ചെയ്യും. അതെല്ലാം ഉത്സാഹത്തോടു കൂടിയായിരിക്കും. ആരും അവരെ പ്രേരിപ്പിക്കണ്ട. സ്വയം തനിയെ തോന്നിയിട്ട് അവര് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൽ ഉത്സാഹവും കാണും. പിന്നെ അതിൽ എന്ത് പ്രവൃത്തി ചെയ്താലും അവർക്ക് ജയിച്ചാലും പരാജയപ്പെട്ടാലും അവർ ഒരേ രീതിക്ക് അത് എടുക്കാം. തോറ്റാ പറയും ഇനി അടുത്ത് ജയിക്കും, ജയിച്ചാ പറയും ഇത്രയല്ലേ, അത് ഭഗവാന്റെ കാരുണ്യം. അങ്ങനെ ആയിരിക്കും അവര് എടുക്കുക. അല്ലാതെ അതിൽ തുള്ളിച്ചാടുകയോ അല്ലാതെ കരഞ്ഞു വിളിക്കുകയോ ഒന്നും ചെയ്യത്തില്ല എന്നുള്ള അക്ഷോഭ്യനായിരിക്കും. ആരെന്ത് പറഞ്ഞാലും മാനാപമാനങ്ങളൊന്നും അവരെ എന്ത് ചെയ്യത്തില്ല, ബാധിക്കത്തില്ല. അപ്പൊ ഏത് പ്രശ്നം വന്നാലും അതവര് ഫേസ് ചെയ്യും. അതിന് നല്ല ശക്തിയോടെ എന്ന് വെച്ചാലും മനഃചാഞ്ചല്യമില്ലാതെ തന്നെ നേരിടാനായിട്ട് സാധിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളാണ് കർത്താവാണ് സാത്വികൻ. കർത്താവാണ് പ്രവർത്തിക്കുന്ന ആളെന്ന് പറയുമ്പോ കർത്താവ് അല്ലേ? ആ കർത്താവ്. അപ്പൊ ഇവിടെ ഭൗതിക ഗുണങ്ങളുമായിട്ട് അവർക്ക് ബന്ധമില്ല, വിദ്യ അഹങ്കാരമില്ല, സ്ഥായിയായിട്ടുള്ള ഒരു നിശ്ചയമുണ്ട്, ഉത്സാഹമുണ്ട്. അപജയങ്ങളില് ജയിച്ചാലും പരാജയപ്പെട്ടാലും അക്ഷോഭ്യനായിരിക്കും അവരുടെ പ്രവർത്തനങ്ങൾ. അങ്ങനെയാണെങ്കിൽ ആ ആളിനെ സാത്വികൻ എന്ന് പറയാം. അപ്പൊ അടുത്ത രജോ ഗുണത്തിലുള്ള ആളാണെങ്കിലും പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തൻ. അപ്പൊ എന്ത് ചെയ്താലും അതിന് ഫലം ഇച്ഛിക്കുന്ന ആളായിരിക്കും. ആസക്തി കാണും എന്നുള്ളതാണ്. ഫലങ്ങളിൽ ആസക്തനായിരിക്കും. അതേപോലെ ചെയ്യുന്നതെല്ലാം മുഴുകി അങ്ങ് ചെയ്യും. കഠിന പ്രയത്നിയായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ അതില് ചെയ്യുന്ന പ്രവൃത്തിയിലും ആസക്തി കാണും എന്നാണ്. ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനായിരിക്കും. എന്ത് ചെയ്താലും അതിന് വിചാരിക്കുന്ന ഫലം കിട്ടണം എന്ന് വിചാരിക്കും. അത്യാഗ്രഹിയായിരിക്കും, ലോഭിയായിരിക്കും. എത്ര കിട്ടിയാലും പോരാ, ചെയ്താലും പോരാ.
അപ്പൊ പെർഫെക്ഷനിസ്റ്റ് നമ്മൾ പറയത്തില്ല, 100% പെർഫെക്ഷൻ വേണമെന്ന് വിചാരിക്കും. പിന്നെ ഈർഷ്യാലുമായിരിക്കും, എല്ലാവരുടെടുത്തും ദേഷ്യമായിരിക്കും, വിചാരിച്ച കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ ദേഷ്യമായിരിക്കും, വിശുദ്ധി ഇല്ലാത്തവനായിരിക്കും, എങ്ങനെയും പണം സമ്പാദിക്കണം അല്ലെങ്കിൽ വിചാരിച്ച കാര്യം നേടണം, തെറ്റായ മാർഗത്തിലൂടെ ആയാലും അത് നേടിയെടുക്കണം, ദുഃഖങ്ങളാൽ ബാധിതനായിരിക്കും. ഇവിടെ ഈ സാത്വിക ഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് വരും അല്ലെ. അപ്പൊ സുഖത്തില് അധികം സന്തോഷിക്കും, ദുഃഖം വന്നാല് അങ്ങേയറ്റം ദുഃഖിതനുമാകും. അത് അങ്ങനത്തെ ഒരു കർത്താവ് പ്രവർത്തകനാണ് രാജസ സ്വഭാവി. രജോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകളാണ് ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ ആ കർത്താവിന്റെ കാര്യം പറയുന്നു. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലും നേരത്തെ പറഞ്ഞ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഗുരുക്കന്മാർ പറയുന്നതിലും ഭഗവാൻ പറയുന്നതിലും ഒന്നും അവർക്ക് വിശ്വാസം കാണത്തില്ല. അങ്ങനെ എല്ലാത്തിനും എതിരായിട്ടുള്ള കർമ്മ, എന്താണ് തെറ്റെന്ന് വെച്ചാൽ അത് ചെയ്യാനായിരിക്കും ഇഷ്ടം. നെഗറ്റീവ് സ്വഭാവമായിരിക്കും, പോസിറ്റീവ് ആയിട്ടൊന്നും കാണത്തില്ല, എല്ലാം എതിർത്തുള്ള സ്വഭാവമായിരിക്കും. ഭൗതികവാദിയായിരിക്കും, ഭൗതികമായിട്ടുള്ള സുഖങ്ങളെല്ലാം ആസ്വദിക്കാൻ ഇഷ്ടപ്പെട്ട ആളായിരിക്കും. ദുർവാശിക്കാരനായിരിക്കും, ഏത് കാര്യവും എന്താണ് ഉടനെ സാധിക്കണം എന്നുള്ള ഒരു ദുർവാശി, അത് തെറ്റോ ശരിയോ ആയിരിക്കണം നോക്കത്തില്ല. ചതിയനായിരിക്കും, എല്ലാരെയും പറ്റിച്ച് മറ്റുള്ളവരെ എന്താണ് വിഷമിപ്പിക്കുന്നതിൽ സന്തോഷം കാണുന്ന ആളായിരിക്കും. അതുകൊണ്ട് തന്നെ ചതിയൻ എന്ന് പറഞ്ഞാൽ ചീറ്റിങ് അല്ലെ, മറ്റുള്ളവരെ പറ്റിച്ച് നേടാനായിട്ട് ഓരോന്നും. പിന്നീട് മറ്റുള്ളവരെ അപമാനിച്ച് സന്തോഷം കാണുന്ന ആളാണ്, അതിൽ സമർത്ഥനാണെന്നാണ്. മറ്റുള്ളവരെ കളിയാക്കുന്നതിലും അപമാനിക്കുന്നതിലും സന്തോഷം കാണുന്നു, അതിൽ സമർത്ഥൻ എന്നാണ് പറയുന്നത്. അപ്പൊ ടാക്ട്ഫുൾ ആണ് വളരെ അതിന് അല്ലെ, ആ സ്കില്ലുള്ള ആളാണ്. പിന്നെ എന്താണ്, അലസനാണ്, ഇപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും സമയത്ത് ചെയ്യത്തില്ല, കൂടുതൽ സമയം ഉറങ്ങിയും അങ്ങനെയൊക്കെ കഴിയുന്നത്, ഇരുന്നും കിടന്നും ഉറങ്ങിയും ഒക്കെ കഴിയും. ദുഃഖിതനായിരിക്കും, ഒരു സന്തോഷവും ഉണ്ട്. സന്തോഷം കിട്ടിയ കാര്യങ്ങളാണെങ്കിലും അത് പൂർണ്ണമായിട്ട് സന്തോഷിക്കാനായിട്ട് അയാൾക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏതാണ് ഒരു ഡിപ്രസ്ഡ് മൂഡായിരിക്കും അല്ലെ, ഒരു വിഷാദ അവസ്ഥയിലായിരിക്കും അയാള്. എത്ര കിട്ടിയാലും എന്താണ്, എന്ത് കിട്ടിയാലും സന്തോഷിക്കാനുള്ള ആണെങ്കിലും സന്തോഷിക്കാൻ അയാൾക്ക് സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. അതാണ് താമസൻ എന്ന് പറയുന്ന കർത്താവ്. ആ കർത്താവിന്റെ സ്വഭാവം എന്താണ്, താമസം അല്ലെ, തമോ ഗുണത്തിലുള്ള പ്രവർത്തകനായിരിക്കും. അപ്പൊ ഇവിടെ ഇതാണ്, അതൊക്കെ ഏതിനെതിരാണ്, ഈ സത്വഗുണത്തിനും രജോ ഗുണത്തിനും എതിര് തന്നെയാണ്, ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് തമോ ഗുണം. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ബുദ്ധേർഭേദം വിവേകൈവ ഗുണത്തസ്ത്രീവിധം ശൃണു പൃഥക്തേന ധനഞ്ജയ പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാവേത്തി ബുദ്ധി സാ പാർത്ഥ സ്വാത്വികി യയാ ധർമ്മം ച കാര്യം ചാഗര്യമേവ ച അയഥാവത് പ്രജാനാധി ബുദ്ധി സാ പാർത്ഥ രാജസി. അടുത്ത പ്രാവശ്യം വേറെ ആരെങ്കിലും വായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവര് വായിച്ചോട്ടെ. അപ്പൊ എല്ലാവർക്കും നമുക്കൊരു അവസരം കൊടുക്കണ്ടേ. അടുത്ത ബുദ്ധി, പെട്ടെന്ന് വായിക്കണം ആരാണെങ്കിലും, സമയം കളയാൻ പാടില്ല. മാതാജി ഞാൻ വായിച്ചോളൂ, ഇപ്പോഴേ വായിച്ചോളൂ, ഇതിനു മുമ്പ് വായിച്ചില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എനിക്ക് തെറ്റിയതാണ് മാതാജി, സോറി. അപ്പൊ അടുത്തെന്താ, ബുദ്ധി എന്താണെന്നാണ്, എങ്ങനത്തെ ബുദ്ധി ആയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ള ആളിന്റെ ബുദ്ധി എന്തായിരിക്കും? കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത് അറിയാം, അതറിയാം. ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതുമായത് എന്താണെന്നറിയാം. ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നറിയാം. അയാളാണ് സാത്വിക ബുദ്ധിയുള്ള ആള്. അപ്പൊ എന്താണ് ഇവിടെ, ബുദ്ധി എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ളതാണ്, വിവരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ആള് ചെയ്യുന്നത്, സാത്വികൻ ചെയ്യുന്നത്. അപ്പൊ എന്താണ് ശരി, എന്ത് തെറ്റെന്നറിയാം. പിന്നെ ഏതാണ് ഭയപ്പെടേണ്ടത് എന്ത് എന്ന് വെച്ചാല് നമുക്ക് ടെൻഷൻ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ഉള്ളത് അറിയാം. പിന്നെ ഏതാണ് ബന്ധത്തിനും മോക്ഷത്തിനും കാരണം, ഭൗതികതയിൽ നമ്മളെ പിടിച്ചു കെട്ടുന്നത് ഏതാണ്, ഭൗതികതയിൽ നിന്ന് മോചനം തരുന്നത് എന്താണ് എന്നുള്ളത് അറിയാം. അപ്പൊ മോചനത്തിനുള്ള കാര്യം അറിയാം, ഭൗതികതയിൽ ബന്ധിക്കപ്പെടുന്നത് എന്താണെന്നറിയാം. പിന്നെ ഏതാണ്
ഏതിനെയൊക്കെയാണ് നമ്മൾ പേടിക്കേണ്ടത്? പേടി വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ടെൻഷൻ വരുന്നത്, അല്ലേ? അപ്പൊ ശരിയും തെറ്റും എല്ലാം അറിയാം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള എല്ലാം നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അതേസമയം രജോ ഗുണത്തിലാണെങ്കിലോ ധർമ്മം എന്തെന്ന് അറിഞ്ഞൂടെ, ഇവിടെ ചെയ്യേണ്ടത് അറിയാം, ചെയ്യേണ്ടത് എന്താണെന്നറിയാം, ചെയ്യേണ്ടാത്തത് എന്താണ് അത് തന്നെ ഇവിടെ. ധർമ്മം എന്തെന്ന് അറിഞ്ഞൂടാ, അധർമ്മം എന്തെന്ന് അറിഞ്ഞൂടാ, അല്ലെ? ഇവിടെ അറിയാം, ഇവിടെ അറിഞ്ഞൂടാ. അപ്പൊ ചെയ്യേണ്ടത് എന്തെന്ന് അറിഞ്ഞൂടാ, ചെയ്യരുതാത്തത് എന്തെന്നും അറിഞ്ഞൂടാ. അപ്പൊ ഒന്നിനെ വേർതിരിച്ചറിയാനായിട്ടുള്ള ബുദ്ധി ഇല്ല. ചെയ്യും, എന്തൊക്കെ ചെയ്യും, അല്ലെ? എപ്പോഴും കഠിന പ്രയത്നം ചെയ്യുന്ന ആളാണ് രാജസ സ്വഭാവി. പക്ഷെ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അറിഞ്ഞു ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതേസമയം തമോ ഗുണത്തിലുള്ള ആളാണോ ഇതൊന്നും ബാധകമല്ല, അല്ലെ? കാരണം എന്താ? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പോകുന്ന ആളാണ് താമസ ബുദ്ധി. അപ്പൊ മുഴുവനും തെറ്റുകളുടെ ഒരു കൂമ്പാരമായിരിക്കും ആരാ? തമോ ഗുണത്തിലുള്ളവര്, അല്ലെ? അവരെന്താണ്? ശരിയും തെറ്റുമെന്നും അവർക്ക് അറിഞ്ഞു. വ്യാമോഹമാണ്, എപ്പോഴും ഒരു ഭ്രാന്ത അവസ്ഥയാണ്, അല്ലെ അവർക്ക്? പിന്നെ ഏതാണ്? അവർക്ക് ജ്ഞാനം ഒട്ടും തന്നെ ഇല്ല. അതുകൊണ്ടാണ് അന്ധകാരത്തിന്റെ സ്വാധീനത എന്ന് പറഞ്ഞാല് അറിവില്ലായ്മ കൊണ്ട്. അതേപോലെ വേദഗ്രന്ഥങ്ങളിൽ പറയുന്ന ശരിയെ അവരെന്താണ്? തെറ്റെന്ന് വിചാരിക്കും. അതേസമയം വേറെ ഏതാണ്? മോശമായിട്ടുള്ള അശ്ലീഷമായിട്ടുള്ള സാഹിത്യങ്ങളോ അല്ലെങ്കിൽ തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ട് എഴുതിയിരിക്കുന്ന സാഹിത്യ കൃതികളെ അവർ ശരിയെന്ന് വിചാരിക്കും. അങ്ങനെ അവര് പ്രവർത്തിക്കും. അധർമ്മത്തെ കണ്ട് അവർ വിചാരിക്കും അതാണ് ശരി, എന്നിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കും. എന്നാൽ ധർമ്മത്തെ കണ്ട് അവർ വിചാരിക്കുന്ന എന്താണ്? ഇത് തെറ്റാണ് എന്ന് വിചാരിച്ച് അത് ചെയ്യാതിരിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാം തെറ്റുകളുടെ ഒരു കൂമ്പാരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആര് ചെയ്യുന്നത്? ഈ താമസ ബുദ്ധിക്കാര് ചെയ്യുന്ന. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആളില്ലേ വായിക്കേ? ധാരയതേ മനഃ പ്രാണയേന്ദ്രിയക്രിയഃ യോഗേന വ്യഭിചാരേണ ധൃതി സ പാർത്ഥ സാത്വികേ. മൂന്ന് വായിച്ചോളൂ അതായത്. യയാതും ധർമ്മകാമാർത്ഥൻ ദൃഢഃ ധാരയതു അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവ ച ന വിമുഞ്ചന്തി ദുർമേധ ധൃതി സാ പാർത്ഥ താമസി. അതാണ് ഇപ്പൊ ഇവിടെ പറയുന്നത് നിശ്ചയദാർഢ്യത്തെ കുറിച്ച്. ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞില്ലേ, അതാണ് നിശ്ചയദാർഢ്യം. അപ്പൊ ഒരു തീരുമാനം എടുക്കുന്ന, നിശ്ചയം എടുക്കുന്ന കാര്യമാണ്. അപ്പൊ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം എങ്ങനെയായിരിക്കും? സാത്വികരെന്താ ചെയ്യുന്നത്? യോഗാനുഷ്ഠാനത്തെ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയമാണ് അവരെടുക്കുക. അപ്പൊ അവർ ഒരു തീരുമാനം എടുക്കുമ്പം എന്തിനുള്ളതായിരിക്കും? യോഗ അനുഷ്ഠാനത്തെ നിലനിർത്തും. എന്ന് വെച്ചാൽ നമ്മൾ ഭക്തി യോഗ നമുക്ക് വേണം, അല്ലെ? അപ്പൊ നമുക്ക് ഭക്തി യോഗ വേണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് അല്ലെങ്കിൽ വേദശാസ്ത്രങ്ങൾ പറയുന്ന അനുഷ്ഠാനങ്ങൾ അത് പാലിക്കുന്നവരായിരിക്കും. പാലിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതാണ് ഉറപ്പുള്ളത്. ദൃഢമായതെന്ന് വെച്ചാൽ ഉറപ്പുള്ളത്. അത് ചെയ്താല് എല്ലാം ശരിയാകും, അത് ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു വിശ്വാസത്തോട് മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ. അപ്പൊ മനസ്സിനെ, ആത്മാവിനെ, ഇന്ദ്രിയങ്ങളെയും ഇവ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന? പ്രവർത്തനം നിരതമാക്കും. അതെങ്ങനെയാണ്? ഇതിനെയൊക്കെ നിയന്ത്രിച്ചിട്ടുള്ള പ്രവർത്തനമായിരിക്കും. ഇന്ദ്രിയങ്ങളെ എന്താണ്? അതിന്റെ വഴിക്ക് വിടത്തില്ല. മനസ്സിനെ അതിന്റെ വഴിക്ക് വിടത്തില്ല. പ്രാണൻ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ മനസ്സനുസരിച്ചായിരിക്കും ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്, അല്ലേ? അപ്പൊ യോഗാനുഷ്ഠാനത്തെ നിലനിർത്താനും പിന്നെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഏതിനെയൊക്കെ ഉപയോഗിക്കും? മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ ഇവയെ ഉപയോഗിക്കും. പക്ഷെ അവയൊക്കെ എന്താണ്? അവയുടെ പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ചെയ്യാനായിട്ടുള്ള നിശ്ചയമെടുക്കുന്നയാളാണ് സാത്വികൻ. നമ്മളൊരു കർമ്മം ചെയ്യണമെങ്കിൽ, ഒരു കാര്യം നേടണമെങ്കിൽ നമ്മൾ അതില് ഇപ്പൊ ഭഗവത്ഗീത പഠിക്കണമെന്നുള്ള ഒരു നിശ്ചയം എടുത്താലും നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കത്തില്ലേ? ഹരേ കൃഷ്ണ. അതാണ്. അപ്പൊ നമ്മൾ അവിടെ എന്താണ്? ഭഗവത്ഗീത പഠിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഭഗവത്ഗീതയെ പറയുന്ന കാര്യങ്ങള് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിലായിരിക്കും.
അങ്ങോട്ട് പതറത്തില്ല. നമ്മൾ ഈ തോന്നുമ്പോ അങ്ങനെയല്ല, നമ്മളത് വേണം എന്ന് വിചാരിച്ച് നമുക്ക് എല്ലാ ദിവസവും കേൾക്കണം എന്നൊക്കെ വിചാരിച്ച് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതായിരിക്കും സാത്വികം. അതേസമയം രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം എടുക്കുന്ന ആളായിരിക്കും രാജസം. അപ്പൊ അവിടെ എന്താണ് ഇതാണ് ഭക്തരുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട് 4 പേരുണ്ടെന്ന് അല്ലേ. പിന്നെ ഇവിടെ എന്താണ് അർത്ഥത്തിന് വേണ്ടിയിട്ട് അല്ലേ ആഗ്രഹിക്കുന്ന ആൾ, അതിലൊരു പ്രധാനിയാണ്. പിന്നെ ധർമ്മം എന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന പുണ്യകർമ്മങ്ങളാണ് ധർമ്മം എന്ന് പറയുന്നത്. പിന്നെ ആഗ്രഹങ്ങൾ അല്ലെ, ധർമ്മം, അർത്ഥം, കാമം. അപ്പം പുണ്യകർമ്മങ്ങളെയും പിന്നെ ഏതാണ് ധനസമ്പാദന, അർത്ഥം, പിന്നെ ആഗ്രഹങ്ങള്. അപ്പൊ ഇവയ്ക്ക് വേണ്ടിയിട്ട് നിശ്ചയങ്ങൾ എടുക്കാം. അത് സാധിക്കാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയം എടുക്കാം. പിന്നെ ഏതാണ് അവയിലുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷയായി തീരും. ഏതിലുള്ള ആസക്തി? പുണ്യകർമ്മങ്ങൾ ചെയ്യാനും ധനം സമ്പാദിക്കാനും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ അതെങ്ങനെ പൂർത്തിയാക്കണമെന്നുള്ള ആഗ്രഹമായിരിക്കും അല്ലെ. അതുകൊണ്ട് ഫലകാംക്ഷിയായിട്ട് അത് ഫലം ഇച്ഛിച്ച ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ. അങ്ങനെ ചെയ്യുന്ന ആള് എടുക്കുന്ന നിശ്ചയത്തെയാണ് രാജസം. അപ്പൊ രാജസം എന്ന് പറയുമ്പം ഏതൊക്കെ ലക്ഷ്യം? ധർമ്മം, അർത്ഥം, കാമം അല്ലെ. പിന്നെന്ത് കാണും? അത്യാസക്തി കാണും, ഫലകാംക്ഷയായിട്ടായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ എടുക്കുന്ന നിശ്ചയമാണ്. ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തീരുമാനം എടുക്കും, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. അങ്ങനത്തെ നിശ്ചയം. അതേസമയം തമോ ഗുണത്തിലുള്ള ആളാണെങ്കിൽ സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്ന് വെച്ചാൽ ഒരുമാതിരി ബോധമില്ലാത്ത ഒരവസ്ഥ, ഭ്രാന്താവസ്ഥ എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇവരെപ്പോഴും സ്വപ്ന ലോകത്തിലായിരിക്കും, വ്യാമോഹത്തിലായിരിക്കുമല്ലോ അല്ലെ. അപ്പൊ അവർക്ക് എന്താണ്? ഏത് നേരവും വിഷാദമായിരിക്കും. പിന്നെ വളരെ ബോധമൊന്നും ഇല്ല, അലസരയൊക്കെ ആയതുകൊണ്ട് അവർക്ക് എന്താണ് മതം എന്ന് പറഞ്ഞാല് ശരിയായിട്ടുള്ള ഒരു ബോധാവസ്ഥ ഇല്ലാത്ത, അങ്ങനെ ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയമായിരിക്കും അവർ എടുക്കുന്നത്. അപ്പൊ അവരുടെ നിശ്ചയമെല്ലാം സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം ഇവയ്ക്കൊക്കെ അധീനമായിട്ടുള്ളതായിരിക്കും. അവരുടെ ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയമായിരിക്കും അവരെടുക്കുന്നത്. അപ്പൊ അവരുടെ നിശ്ചയമെല്ലാം തെറ്റായിട്ട് വരും, ഒന്നും ശരിയായിട്ടുള്ളതായിരിക്കത്തില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ വിഷാദം വരത്തേ ഉള്ളൂ. വിഷാദം കൂടുതൽ വർദ്ധിക്കുകയേ ഉള്ളൂ, ദുഃഖം കൂടുതലായിട്ട് വരും. ഹരികൃഷ്ണ, അടുത്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാപ്യമതേ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി യത്തദഗ്രേ വിഷമിവാം പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദകം. ഇവിടെ 3 തരത്തിലുള്ള സുഖമുണ്ടെന്നാണ് പറയുന്നത്. ഹാപ്പിനെസ് എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളിൽ പ്രവർത്തിക്കുന്നത്? സന്തോഷം എങ്ങനെ പ്രവർത്തിക്കുന്നു? സുഖം എങ്ങനെ പ്രവർത്തിക്കുന്നു? സത്വഗുണത്തിലുള്ളവരുടെ സുഖം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കും, അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വികം. അപ്പം തുടക്കത്തിൽ എന്താണ്? ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് വിചാരിക്കും, നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിക്കാൻ വന്നപ്പോ ആദ്യം വിചാരിച്ചെന്താ, ഇത് ഭയങ്കര പാടാണ് എന്ന് തോന്നി അല്ലേ, ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് തോന്നി. പിന്നെ നമ്മൾ ഓരോ അധ്യായത്തിലൂടെ പോയപ്പോ നമുക്ക് എന്താണ് കുറേശ്ശെ മനസ്സിലായി. ഇപ്പൊ ഒരുവിധം നമുക്ക് പഠിച്ചെടുക്കാം എന്നൊരവസ്ഥയായി അല്ലേ. ആദ്യം എന്താണ്? ഒന്നും പഠിക്കാൻ പറ്റൂല, ഒന്നും മനസ്സിലാകത്തില്ല എന്നവസ്ഥയായിരുന്നു. ഇപ്പൊ എന്താണ്? നമുക്ക് തുടക്കത്തിൽ ബുദ്ധിമുട്ടായി തോന്നി, വിഷം പോലെ തോന്നിച്ചു, എന്നുവെച്ചാൽ ബുദ്ധിമുട്ട് എന്നായിട്ട് തോന്നി. പക്ഷെ ഇപ്പൊ എന്താണ്? നമുക്ക് സന്തോഷം നൽകുന്നതാണ് എന്നുള്ളതാണ്. ഇത് പഠിച്ച് തീരാറായി. അപ്പൊ ഇനി നമുക്ക് 1-2 പ്രാവശ്യമൊക്കെ ബുക്കും വായിച്ച് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാകും എന്നൊരവസ്ഥയിലെത്തി.
നമ്മള് നെല്ലിക്കയെ കുറിച്ച് പറയില്ലേ, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും അല്ലേ? നെല്ലിക്ക അങ്ങനെയല്ലേ, ആദ്യം കടിച്ച് തിന്നാൻ തുടങ്ങുമ്പോ എന്താണ്, ഒരു മധുരവും ഇല്ല, കയ്പ് പോലത്താണ്. പക്ഷെ കഴിച്ചിട്ട് ഇച്ചിരി വെള്ളവും കൂടെ കുടിക്കുമ്പോഴാണ് അതിന്റെ രുചി, തണുത്ത വെള്ളം കുടിക്കുമ്പോഴാണ് അത് ഭയങ്കര മധുരമായിട്ട് തോന്നുന്നത് അല്ലേ? അതുപോലെയാണ് ഏതാണ് സാത്വിക സുഖം എന്ന് പറയുന്നത്. തുടക്കത്തിൽ വിഷം, പക്ഷെ അവസാനം എന്താണ്, നല്ലതായിട്ട് തോന്നും, സന്തോഷം നൽകുന്നതായിരിക്കും, ആത്മസാക്ഷാത്കാരം നൽകുന്നതായിരിക്കും, അമൃത തുല്യമായിരിക്കും എന്ന് വെച്ചാൽ ശാശ്വതമായിട്ടുള്ളതായിരിക്കും. അമൃതം എന്ന് പറഞ്ഞാല് ശാശ്വതമായിട്ടുള്ളതെന്നാണ്. അപ്പൊ നമുക്ക് പഠനം എന്തിനൊക്കെ ഇടയാക്കും, ആത്മസാക്ഷാത്കാരത്തിന് ഇടയാക്കുന്ന സുഖമായിരിക്കും സത്വ ഗുണത്തിലുള്ളവർക്ക് കിട്ടുക. അതേസമയം രജോ ഗുണത്തിലുള്ളവർക്കാണെങ്കിൽ ആദ്യ സുഖം തോന്നും, പിന്നെ എന്തായിരിക്കും, ദുഃഖമായിട്ട് തോന്നും. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ, ഇന്ദ്രിയ വിഷയങ്ങൾ ശബ്ദം, മണം അല്ലെ, അതൊക്കെയാണ് ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെ, അതിനോട് ചേരുമ്പോൾ ഉണ്ടാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെന്ന് തോന്നും, പക്ഷെ ഒടുവിൽ വിഷപ്രായമാകും. അതാണ് രാജസ സുഖം. അപ്പൊ നമ്മൾ ഏതെങ്കിലും ആഹാരം അല്ലെ, നമ്മുടെ രുചി നോക്കിയിട്ട് ആഹാരം കഴിക്കുന്നു, പക്ഷെ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഒരു ആഹാരം കഴിക്കുകയാണെന്ന് വെച്ചോളാം. അപ്പൊ തുടക്കത്തിൽ നല്ല രുചിയായിട്ട് കഴിക്കും, പക്ഷെ കുറെ കഴിയുമ്പോഴാണ് വയറുവേദനയും ഒക്കെ വരുന്നത് അല്ലെ. അപ്പൊ എന്താണ്, അത് ദുഃഖത്തിലേക്ക് കലാശിക്കും. അങ്ങനെയുള്ള സുഖം. അപ്പൊ അതേപോലെ തന്നെ പണം സമ്പാദിക്കുന്നത്, ഒരുപാട് സമ്പാദിച്ചു കൂട്ടും, അവസാനം എന്താ, ഇതെവിടെ സൂക്ഷിക്കും, കള്ളന്മാര് കൊണ്ടുപോകും എന്നൊക്കെയുള്ള പേടിയാണ് അല്ലെ. വീട്ടിൽ വെക്കാൻ വയ്യ, ഒരിടവും വെക്കാൻ വയ്യ, ആരിടത്തും പറയാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ്. അപ്പൊ അതാണ് തുടക്കത്തിൽ സുഖം, ഒടുവിലെ ദുഃഖം. അതാണ് രാജസം. അവർക്ക് പണം സമ്പാദനമാണല്ലോ പ്രധാന, സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അതാണ് അവരുടെ മുഖ്യ ലക്ഷ്യം തന്നെ അല്ലെ. തമോ ഗുണത്തിലുള്ള ദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധമായിരിക്കും, അവർക്ക് ഒരു അറിവുമില്ല, അജ്ഞാനമായിരിക്കും, ഭഗവാനെ കുറിച്ചോ ആത്മാവിനെ കുറിച്ചോ ഒരു അറിവും കാണത്തില്ല. അത് ആദ്യം മുതൽ അവസാനം വരെയും അവർക്ക് ജ്ഞാനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, അവർക്ക് ശരിയും തെറ്റും അറിഞ്ഞുവിടാത്ത ഒരു വ്യാമോഹ അവസ്ഥയിലായിരിക്കും അവർ. നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്ന സുഖമാണ് താമസം. അവരുടെ സുഖം എന്താണ്, കഴിക്കുക, ഉറങ്ങുക അല്ലെ, ഒന്നും ചെയ്യാതിരിക്കുക, ഇങ്ങനെ വേണ്ടാത്തതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അതാണ് പ്രമാദം എന്ന് പറയുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള ചിന്തയൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള ചിന്തകളിൽ സമയം കളയുക, അതാണ് അവരുടെ സുഖം, അതാണ് താമസ സുഖം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ. വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമീവ തത്സുഖം രാജസംസ്മൃതം യദഗ്രേ ചാനുബന്ധേ ച. അടുത്ത വായിക്കാം. ഇത് മാത്രമായിട്ടുള്ളത്. അപ്പൊ ത്രിഗുണത്തിന്റെ ഹരേ കൃഷ്ണ. ചുരുക്കത്തിൽ പറയാണ്, 3 ഗുണങ്ങള് നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞു, കർമ്മം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, സുഖം പറഞ്ഞു, ജ്ഞാനം പറഞ്ഞു അല്ലെ. അങ്ങനെ പല കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. നിശ്ചയദാർഢ്യം പറഞ്ഞു, ബുദ്ധി പറഞ്ഞു, ത്രിഗുണങ്ങളിലുള്ള ബുദ്ധി ഓരോന്നും എങ്ങനെയാന്ന് പറഞ്ഞു. അപ്പൊ ചുരുക്കത്തിലൂടെ പറയുന്നു, ഭഗവാൻ പറയുകയാണ്, ഈ ഭൂമിയിലോ ഉപരിഗ്രഹങ്ങളിലോ എന്ന് വെച്ചാല് 6 ലോകങ്ങൾ മേളിലല്ലേ, ഭൂമിയും കൂട്ടി 7 ലോകങ്ങളുണ്ട്. പ്രകൃതിജന്യങ്ങളായ ഭൗതിക പ്രകൃതിയില് നമ്മൾ ജനിക്കുമ്പോ തന്നെ ഈ 3 ഗുണങ്ങളും നമ്മളെ സ്വാധീനിക്കും അല്ലെ. അപ്പൊ ഈ ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഏതൊരു ജീവിയും ഇല്ല എന്നാണ്. ഇതപ്പോ ഏതാണ്, ഉപരിലോകങ്ങൾ, ദേവന്മാരെ ആണെങ്കിലും ബ്രഹ്മാവ് വരെയുള്ളവരെ ഇത് സ്വാധീനിക്കാം. പിന്നെ മനുഷ്യരുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്നുള്ളതാണ് അവിടെ ചോദ്യം. അപ്പൊ എല്ലാവരെയും ഇത് സ്വാധീനിക്കാം എന്നാണ് പറയുന്നത്. എന്നിട്ട് ഭഗവാൻ പറയുന്ന എന്താണ്, 3 ഗുണങ്ങളില് ഏറ്റവും നല്ലത് നമ്മൾ പഠിച്ചിട്ട് ഏത് ഗുണമാണെന്ന് തോന്നുക? ഹരേ കൃഷ്ണ. സാത്വിക ഗുണം. സാത്വിക ഗുണം അല്ലെ, അതാണ് ഏറ്റവും നല്ലത്, അതാണ് പ്രയോജനമുള്ളത് എന്നാണ്. കാരണം എന്താണ്, അതിലെ ഗുണങ്ങൾക്ക് ആ സത്വഗുണത്തിലുള്ളവർ കൂടുതലും ഭഗവാനെയും വേദഗ്രന്ഥങ്ങളെയും ഒക്കെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്നവരാണ് അല്ലെ, പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ ജ്ഞാനമാണെങ്കിലും കർമ്മമാണെങ്കിലും സുഖമാണെങ്കിലും നിശ്ചയദാർഢ്യമാണെങ്കിലും ബുദ്ധിയൊക്കെ ആണെങ്കിലും ഭഗവാന്റെയും ശാസ്ത്രഗ്രന്ഥങ്ങളും അനുസരിച്ചായതുകൊണ്ട്, അതുകൊണ്ട്
നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് പ്രയോജനം വരും. പ്രയോജനം എന്താണ്? നമുക്ക് ആധ്യാത്മിക ലോകത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. കൂടുതൽ ആത്മീയതയിലോട്ട് മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റു 2 ഗുണങ്ങളെയും തള്ളിക്കളയണം, ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 41 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങളാണ്. 6 ശ്ലോകങ്ങളാണ്. അതിൽ പറയുന്നത് പരമോന്നത പുരുഷനെ ആരാധിച്ച് നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്ത് ത്രിഗുണങ്ങളെ എങ്ങനെ നമുക്ക് അടിമപ്പെടുത്താം, അല്ലെങ്കിൽ ത്രിഗുണ അതീതനാകാം, നമുക്ക് അവയെ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തണ്ടേ. അപ്പൊ എല്ലാവരെയും ഇത് സ്വാധീനിക്കുന്നതാണല്ലേ, 7 ലോകങ്ങളിലുള്ളവരെ. അപ്പൊ നമുക്ക് എങ്ങനെ അതിനെ കീഴ്പ്പെടുത്താം എന്നാണ് അടുത്ത 6 ശ്ലോകങ്ങൾ പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. നിയന്ത്രിക്കുന്ന ത്രിഗുണങ്ങളാണ് നിഷ്കർമ്മ യോഗത്തിൽ ബ്രാഹ്മണനെയോ ക്ഷത്രിയോ വൈശ്യനെയോ. അപ്പൊ അതിന്റെ സമ്മറി അത് പറഞ്ഞിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. നമുക്കത് ഇങ്ങോട്ട് വരുമ്പോ കാണാം. ഹരേ കൃഷ്ണ. ഇത് 3 വായിച്ചോളാം. ഹരേ കൃഷ്ണ. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശുദ്രാണം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈ ശമോദമസ്തപ ശൗചം ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം ശൗര്യം തേജോ ഹൃദിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വര ഭാവാച്ഛ ക്ഷാത്രം കർമ്മ സ്വഭാവജം. ഹരേ കൃഷ്ണ. ഇവിടെ ഭഗവാൻ പറയുന്നത് ഭഗവാനാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട വർണ്ണാശ്രമ ധർമ്മം ഉണ്ടല്ലേ. അപ്പൊ ഇവിടെ 4 വർണ്ണങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. 4 വർണ്ണങ്ങളിലുള്ളവരും ഈ ത്രിഗുണങ്ങളെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. ആശ്രമം എന്ന് പറയുന്നതല്ല, ഇവിടെ വർണ്ണങ്ങളാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ 4 വർണ്ണങ്ങൾ, വർണ്ണ ആശ്രമങ്ങളുണ്ട്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഉണ്ട്. ഇവിടെ 4 വർണ്ണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഈ 4 വർണ്ണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതെല്ലാം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പൊ എന്താണ്? ഓരോരുത്തരും അവരവരുടെ പ്രവർത്തികൾ ചെയ്യണം എന്നാണ്. ഓരോ വർണ്ണത്തിലെ ഏത് പ്രവൃത്തിയാണ് പറഞ്ഞിട്ടുള്ളത് ആ പ്രവൃത്തി ചെയ്ത് എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാൻ പറഞ്ഞത് നിർദ്ദേശിച്ച് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്ത് നേടാം? ഈ പാപമോചനം നേടാം. പ്യൂരിഫിക്കേഷൻ, ശുദ്ധീകരണം നടക്കും. അവരുടെ ഗുണത്തിൽ ശുദ്ധീകരണം നടത്തി അവർക്ക് എവിടെ എത്താം? ഉന്നത തലത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നിഷ്കാമ കർമ്മയോഗത്തിൽ അവർക്ക് എത്താനായിട്ട് സാധിക്കും. ഈ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ത്രിഗുണ അതീതനാകാൻ സാധിക്കും. അതാണ് ഇവിടെ ഉദ്ദേശ്യം, ത്രിഗുണ അതീതനാകാൻ. അപ്പൊ ഇവിടെ ബ്രാഹ്മണരെ കുറിച്ച് പറയുന്നു. ബ്രാഹ്മണർക്ക് അവരുടെ പ്രവർത്തനത്തില് 9 ഗുണങ്ങളിലാണ് ഈ ബ്രാഹ്മണ വർണ്ണത്തിലുള്ളവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് 9 ഗുണങ്ങൾ കാണും അവരുടെ പ്രവർത്തനങ്ങളിലെല്ലാം. അവരുടെ കർമ്മങ്ങളില് എന്ത് കാണും? 9 ഗുണങ്ങൾ കാണും ബ്രാഹ്മണരുടേതില്. അതേതൊക്കെയാണ് 9 ഗുണങ്ങൾ എന്ന് പറയുന്ന? ശാന്തത, ഇന്ദ്രിയ നിഗ്രഹം, ദേഹത്തിന്റെ മനസ്സിന്റെ ശുദ്ധി, വിശുദ്ധി, അപ്പൊ അങ്ങനെ ആസ്തികം എന്ന് പറയുന്നത് മതപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെയാണ് റിലീജിയസ്നെസ് എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. എന്ന് വെച്ചാൽ മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു രീതി, ബോധം, അതൊക്കെ ഉണ്ടായിരിക്കും എന്നാണ്. അപ്പൊ ഈ 9 ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ശാന്ത സ്വഭാവികളായിരിക്കും ബ്രാഹ്മണൻ. നമ്മളൊരു ബ്രാഹ്മണനെ മനസ്സിൽ വിചാരിച്ചാൽ മതി. അപ്പൊ അദ്ദേഹത്തിന് അയാൾ കോപിഷ്ഠനാകത്തില്ല. എന്ത് പ്രശ്നം വന്നാല് സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കും. പിന്നെ അവരുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു തപസ്യയാണ് അല്ലെ. അപ്പൊ രാവിലെ 4 മണി മുതൽ അവര് രാത്രി ഉറങ്ങുന്നത് വരെ അവർ ഭഗവാന്റെ കാര്യങ്ങളോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും. എല്ലാം വളരെ നിഷ്ഠയോടെ തപസ്യയോടെയാണ് അവർ ചെയ്യുന്നത്. പിന്നെ മാനസിക ശാരീരിക ശുദ്ധി ഉണ്ടായിരിക്കും, ക്ഷമയുണ്ടായിരിക്കും, പ്രവർത്തനങ്ങളിലൊക്കെ സത്യസന്ധത കാണും. പിന്നെ എല്ലാ ഗ്രന്ഥങ്ങളെ കുറിച്ചും ഒക്കെയുള്ള ഭഗവാനെ കുറിച്ചും വേദങ്ങളെ കുറിച്ചും നമുക്ക് അറിയേണ്ട എല്ലാ ഗ്രന്ഥങ്ങളെ കുറിച്ചുമുള്ള അറിവുണ്ടായിരിക്കും.
അത് പ്രായോഗികമായിട്ട് അവർക്ക് നടപ്പിലാക്കാൻ പറ്റും. അതാണ് വിജ്ഞാനം, പ്രാക്ടിക്കൽ ആയിട്ടുള്ള നോളജ് ആണ്. അപ്പൊ അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ജ്ഞാനം നേടി വെച്ചാൽ പോയി അത് പ്രയോജനപ്പെടുത്തണം അല്ലെ. മറ്റുള്ളവർക്ക് നമ്മളിപ്പോ ഒരു പൂജ നടത്താൻ പറഞ്ഞ് അവർക്ക് അറിവുള്ളത് മനസ്സിൽ വെച്ചിരുന്നാൽ പോരല്ലോ, അവര് മന്ത്രമൊക്കെ ഉരുവിട്ട് പൂജ നടത്തണം അല്ലെ. അതാണ് വിജ്ഞാനം. പിന്നെ ആസ്തിക്യം, അവരെപ്പോഴും മതപരമായിട്ടുള്ള രീതിയിലായിരിക്കും അവര് ജീവിക്കുന്നത്. അപ്പം മതത്തിനെ അല്ലെങ്കിൽ ഭഗവാനെ അനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കും അവർ നയിക്കുന്നത്. അപ്പൊ 9 ഗുണങ്ങൾ ഇവിടെ ഉണ്ട്. അതാണ് ബ്രാഹ്മണരുടെ സ്വഭാവം എന്ന് പറയുന്നത്. അടുത്ത ക്ഷത്രിയരുടെ പറയുന്നു, അത് 7 കാര്യങ്ങളാണ് പറയുന്നത്. 9 ഇവിടെ 7 പരാക്രമം, ബലം. ബലം, എന്ന് പറയുമ്പോ ഏതാണ്? ദൃഢനിശ്ചയം, നൈപുണ്യം, ധൈര്യം, ഔദാര്യം, നേതൃത്വം. ധൈര്യം, സാമർത്ഥ്യം. അങ്ങനെയുള്ള 7 ഗുണങ്ങൾ. പരാക്രമം എന്ന് പറയുമ്പോ ഇപ്പൊ യുദ്ധത്തിലൊക്കെ അവർക്ക് പരാക്രമം വേണം. പിന്നെ അതേപോലെ തന്നെ അവർക്ക് എന്ത് കാര്യം നിശ്ചയിച്ചാലും അത് ചെയ്യാനുള്ള ഒരു ശക്തി അവർക്കുണ്ടായിരിക്കണം. അവര് ഭരണകർത്താക്കളും ഒക്കെ ആയിട്ട് വരുന്നവരാണ് അല്ലെ. രാജാവൊക്കെ ആയിട്ട് വരുന്നപ്പോ അവർക്ക് കാര്യങ്ങളൊക്കെ ശരിയായിട്ട് ചെയ്യാനുള്ള ഒരു ശക്തിയും പിന്നെ ദൃഢനിശ്ചയം വേണം. അപ്പൊ തീരുമാനങ്ങൾ എടുക്കുന്നത് ശരിയായിരിക്കണം, അത് നടപ്പിലാക്കാൻ പറ്റണം, അതിനുള്ള സ്കില്ലുണ്ടായിരിക്കണം അല്ലെ, നൈപുണ്യം. പിന്നെ യുദ്ധം ചെയ്യാനായിട്ടാണെങ്കിൽ പേടിച്ചോടുന്നവരെ യുദ്ധത്തിന് വിടാൻ പറ്റുമോ ക്ഷത്രിയര്? അപ്പം ധൈര്യം ഉണ്ടായിരിക്കണം. പിന്നെ ഏതാണ്? എല്ലാവരും ഒരേപോലെ കാണരുത് അല്ലെ. എല്ലാവരും ക്ഷമിക്കേണ്ടടുത്ത് ക്ഷമിക്കണം, ദാനം ചെയ്യേണ്ടടുത്ത് ദാനം ചെയ്യണം. അതൊക്കെയാണ് ഔദാര്യം. അപ്പൊ കുറ്റകൃത്യങ്ങൾക്ക് പണിഷ്മെന്റ് കൊടുക്കുമ്പോഴും അത് അനുസരിച്ച് കൊടുക്കും. ചിലപ്പോ അറിയാതെ ചെയ്ത തെറ്റായിരിക്കും, അപ്പൊ അവരെന്താണ് അവിടെ ഒരു ഔദാര്യം കാണിക്കേണ്ടി വരും. പിന്നെ നേതൃത്വ പാഠവും ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി. അപ്പൊ അങ്ങനെ 7 കാര്യങ്ങളാണ് ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത തമോ ഗുണക്കാരുടെയാണെങ്കിൽ 3 ഉള്ളൂ. സോറി, തമോ ഗുണമല്ല, വൈശ്യരാണ്. വൈശ്യർ അവരാണെങ്കിലോ കൃഷി, കച്ചവടം, പിന്നെ കന്നുകാലി വളർത്തൽ അവരുടെ തൊഴിലായിട്ട് വരുന്നത് അല്ലെ. കൃഷി, കച്ചവടം, കന്നുകാലി വളർത്തൽ. അപ്പൊ ഗോരക്ഷ എന്ന് പറയുമ്പോ കന്നുകാലി വളർത്തല്, വ്യാപാരം, അത് കച്ചവടം. അപ്പൊ അതിനനുസരിച്ച് 3 കാര്യങ്ങളാണ്. അപ്പൊ അത് ശരിയായിട്ടുള്ള രീതിക്ക് അവർ ചെയ്യണം. സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. അപ്പൊ അവരെ കൊണ്ട് ഉദ്ദേശിക്കുന്ന രീതിക്ക് തന്നെ അത് അവര് നടപ്പിലാക്കണം. അതേസമയം ശൂദ്രരാണെങ്കിൽ 1 ഉള്ളൂ. അവർക്ക് അധ്വാനം, മറ്റുള്ളവരെ സേവിക്കല്. ഇപ്പൊ 3 മറ്റ് വർണ്ണങ്ങളിലുള്ളവരെ സേവിക്കലും അവർക്ക് സേവ ചെയ്യുന്ന ആ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ അവർ അധ്വാനിക്കണം സേവ ചെയ്യാനായിട്ട് അല്ലെ. പരിചരണം, സേവ, അധ്വാനം, അതാണ് 1 ഉള്ളൂ. അതാണ് ഈ 3 കൂട്ടരുടേത്. ഏതാണ് അവരുടെ 4 വർണ്ണങ്ങളിലുള്ളവരുടെ ഗുണങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ ഇവിടെ 45 വായിച്ചോളൂ. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നരക സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. ഹരേ കൃഷ്ണ. അപ്പൊ അവരെന്താണ് സ്വാഭാവികമായ എന്ന് വെച്ചാൽ ഓരോ വർണ്ണത്തിന് ഇന്ന ഡ്യൂട്ടികളാണ് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആ കർത്തവ്യങ്ങൾ നിറവേറ്റിയാല് അവർക്ക് പൂർണ്ണത പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ബ്രാഹ്മണൻ ചെയ്യേണ്ട കടമകൾ ചെയ്താൽ ബ്രാഹ്മണന് എന്ത് കിട്ടും? പൂർണ്ണത വരും, ആത്മസാക്ഷാത്കാരം നേടാനായിട്ടും സാധിക്കും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതേപോലെ തന്നെ ഇപ്പൊ ശൂദ്രന് വിചാരിച്ചിരിക്കുന്നത് എന്താണ്? സേവനമാണ് അല്ലെ. അത് ആ സേവനം അയാൾ ചെയ്യുക. ഞാൻ ശൂദ്രനായി പോയി, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരുടെ സേവ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ചെയ്യാതിരുന്ന അത് പാപമായിട്ട് വരും. അപ്പൊ അയാളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണോ അത് ചെയ്യുക. അപ്പൊ ഓരോ വർണ്ണത്തിലുള്ളവരെ കൊണ്ട് ഉദ്ദേശിക്കുന്ന കർത്തവ്യങ്ങൾ അവർ നിറവേറ്റുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? പൂർണ്ണത നേടാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഭഗവാന്റെ പ്രസാദം ലഭിക്കും, അനുഗ്രഹം കിട്ടും, അവർക്ക് ക്രമേണ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അടുത്ത 46, 47 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സ്വകർമ്മണാം സമഭ്യാസ്യ സിദ്ധിം വിന്ദതി മാനവാഃ ശ്രേയാൻ സ്വധർമ്മോ വിഗുണാഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ 46 പറയുന്നത് 46 പറയുന്നത് സ്വകർമ്മം ചെയ്യുന്നതിലൂടെ ഭഗവത് സേവനമായിട്ടത്
എടുക്കാം. അപ്പൊ അവനവന് നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മം ചെയ്താൽ അതെന്തായിട്ട് കണക്കാക്കും ഭഗവാൻ? ഭഗവാനെ സേവിക്കുന്നതായിട്ട് കണക്കാക്കും എന്നാണ്. അപ്പൊ ഭഗവാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന വർണ്ണങ്ങൾ അല്ലെ. ഓരോരുത്തർക്കും സമൂഹത്തിന്റെ ഇതിന് വേണ്ടിയിട്ട്, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, വെൽഫെയറിന് വേണ്ടിയിട്ടാണ് ഓരോ വർണ്ണത്തിന് ഓരോ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്, പിന്നെ ഏതാണ് യുദ്ധം ചെയ്യുന്നത്, കൃഷി നടത്തുന്നത് അല്ലെ, കൃഷി നടത്തുന്നത്, പിന്നെ സേവനം ചെയ്യുന്നത്. അപ്പൊ ഓരോന്നും അവരവര് ചെയ്യുകയാണെങ്കിൽ സമൂഹത്തിലെ എല്ലാ ആളുകളും ഒരേപോലെ സേവനം ചെയ്യുകയാണ്. അപ്പൊ സമൂഹത്തിന് ഉന്നതി വരും അല്ലെ. അതാണല്ലോ ഭഗവാന്റെ താല്പര്യം അല്ലെ. എല്ലാവരും സന്തോഷിച്ചിരിക്കണം എന്നുള്ളതാണ് ഭഗവാന്റെ താല്പര്യം. അപ്പൊ ഇതെല്ലാം ഉറവിടം ഭഗവാനിൽ നിന്നാണ്. 4 വർണ്ണങ്ങളും അതും ഭഗവാനിൽ നിന്നാണ്. അദ്ദേഹം സർവ്വവ്യാപിയായിട്ടിരിക്കുന്നു. അപ്പൊ എല്ലാം ഇത് ദർശിക്കുന്നുണ്ട്, അദ്ദേഹം കാണുന്നുണ്ട്, ഓരോരുത്തരുടെ പ്രവർത്തനങ്ങളും എല്ലാം കാണുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യണം? അവരവരുടെ കർമ്മങ്ങൾ നിറവേറ്റി പൂർണ്ണതയിൽ എത്തുക. ഇവിടെ എല്ലാം പൂർണ്ണത കൈവരിക്കുന്നത് എങ്ങനെ? ഏതാ വർണ്ണങ്ങളിൽ പറയുന്ന കർത്തവ്യങ്ങൾ നിറവേറ്റി പൂർണ്ണത കൈവരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം അതിലും ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ അന്യന്റെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ നല്ലത് അവനവന്റെ കർമ്മം ചെയ്യുക. ഇപ്പൊ ഒരു ശൂദ്രൻ വിചാരിക്കും, ഞാൻ ശൂദ്രൻ, എനിക്കുള്ള കർമ്മം വേണ്ട, ഞാൻ വൈശ്യന്റെ കർമ്മം ചെയ്യാം എന്ന് വിചാരിച്ചാൽ അയാൾക്ക് അത് നേരെ ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അയാൾ വിചാരിക്കും ഞാൻ ബ്രാഹ്മണന്റെ ചെയ്യാം എന്ന് വിചാരിക്കും. അയാൾക്ക് ചെയ്യാൻ പറ്റും, അതിനുള്ള ജ്ഞാനം അയാൾക്കില്ല അല്ലെ. ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ല അദ്ദേഹത്തിന്, ആ ജ്ഞാനം കിട്ടിയിട്ടില്ല. പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ അറിയില്ല, വേദങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ അറിയില്ല. അപ്പൊ ശൂദ്രൻ എങ്ങനെ അത് ചെയ്യും? അപ്പൊ അതിനേക്കാൾ നല്ലത് എന്താണ്? അവനവന്റെ കാര്യങ്ങൾ ചെയ്യുക എന്നാണ്. അപ്പൊ അന്യന്റെ കർമ്മം ഭംഗിയായി അത് ചെയ്യാൻ പറ്റത്തുമില്ല. അപ്പൊ ചിലര് നന്നായി ചെയ്താലും, പക്ഷെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരാൾ മറ്റാളിന്റെ ജോലി ചെയ്യുകയല്ല, അവനവന് തന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ഭഗവാനും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ചെയ്യാനും പറ്റത്തില്ല. അഥവാ നമ്മൾ ചെയ്താൽ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ തന്നെ ഭഗവാൻ അത് അംഗീകരിക്കത്തില്ല. ഭഗവാൻ പറയുന്നത് എന്താണ്? ഒരു ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ ഗൃഹസ്ഥാശ്രമി ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ചെയ്യുക എന്നാണ്. അപ്പൊ ഓരോരുത്തരും അവരവരുടെ പ്രവൃത്തി ചെയ്യുക. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരുന്നില്ല. മറ്റത് ഏതാണ്? ഒരു ബ്രാഹ്മണന്റെ കർത്തവ്യം ക്ഷത്രിയൻ ചെയ്യാൻ പോയാൽ ചിലപ്പോൾ നന്നായി ചെയ്തെന്നിരിക്കും, പക്ഷെ ഭഗവാൻ അത് അംഗീകരിക്കത്തില്ല. ഫലം എന്താണ്? പാപമായിരിക്കും ഫലം. മനസ്സിലായില്ല? അപ്പൊ പാപം കിട്ടും. അപ്പൊ പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അത് കാരണം അവരവർക്ക് തന്നിട്ടുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുക. ഇവിടെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്ന ഇത് പറയുന്ന ആരാണ് ആദ്യം മരത്തിൽ കയറുന്നവൻ അയാൾ വിജയിക്കും എന്ന് പറഞ്ഞ ഇവിടെ മരത്തിൽ കയറാൻ പറ്റിയ ആളാരാണ്? ഇതായിരിക്കുന്ന കുരങ്ങനാണ് അല്ലേ. പെൻഗ്വിൻ കയറാൻ നോക്കിയാലോ ആന കയറാൻ നോക്കിയാലോ അതൊന്നും ചിലപ്പോൾ വിജയിച്ചെന്ന് വരത്തില്ല. ഇവരെല്ലാം താഴെ നിൽക്കേണ്ടവരാണ്. ആനയ്ക്ക് പിടിച്ച് മരത്തെ തള്ളിയിടാം, അത് കയറാൻ പറ്റത്തില്ല അല്ലേ. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന ജീവികൾക്കൊന്നും മരത്തിൽ കയറാൻ പറ്റത്തില്ല. അപ്പൊ അവർ ശ്രമിച്ചാലും പരാജയപ്പെടുകയായിരിക്കും ഫലം. പക്ഷെ ജയിച്ചാലും ഭഗവാൻ അത് അംഗീകരിക്കത്തില്ല. കാരണം എന്താണ്? കുരങ്ങൻ ചെയ്യേണ്ടത് കുരങ്ങൻ ചെയ്യണം, അത് മറ്റുള്ളവർ കൈകടത്തരുത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 48 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഹജം കർമ്മ കൗന്ദേയ സദ്ദോഷമഭിനത്യജേത് സർവാരംഭാ ഹി ദോഷേണ ധൂമേന ഗിരിവാവൃതഃ. അടുത്ത ശ്ലോകം പ്രഭുജി വായിച്ചോളൂ കേട്ടോ. പ്രഭുജി കുറെ പ്രാവശ്യം ട്രൈ ചെയ്ത്, അപ്പൊ നമ്മൾ പിടിച്ചു വാങ്ങിക്കുന്നു, സ്ത്രീകൾ മുന്നേറ്റം നടത്തുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്? പ്രഭുജി പിന്നെ അങ്ങ് ഒതുങ്ങിയെന്ന് തോന്നുന്നു. അവര് വായിച്ചോട്ടെ എന്ന് പ്രഭുജി വിചാരിച്ചാണ്. സാത്വികനായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് 48 എന്താണ് പറയുന്നത്? ഒരുവന് തന്റെ ഡ്യൂട്ടി ബുദ്ധിമുട്ടുള്ളതാണെന്ന് തോന്നിയിട്ട് അല്ലെ, ദോഷങ്ങളുണ്ട് എന്ന് വിചാരിച്ച് അത് ചെയ്യാതിരിക്കട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്. കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ശ്രമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കരുത്. അപ്പൊ നമ്മൾ ഏതാണ്? പുക ഉണ്ടാകും എന്ന് വെച്ചിട്ട് നമ്മൾ തീ കത്തിക്കാതിരിക്കത്തില്ല അല്ലെ.
തീ കത്തിച്ചേ പറ്റൂ അല്ലെ? അപ്പൊ തീ കത്തിക്കണമെങ്കിൽ പുകയും കാണും. അപ്പൊ അത് നമ്മൾ അറിഞ്ഞു വേണം അത് ചെയ്യണം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് തന്നിട്ടുള്ള കർത്തവ്യങ്ങൾ, അതിന് ദോഷങ്ങൾ ഉണ്ടായിരിക്കും, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മൾ ചെയ്തേ പറ്റൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം കടമകൾ ചെയ്യാതിരിക്കുന്നതിൽ നിന്ന് ഒരിക്കലും ഭഗവാൻ എന്താണ് ആരെയും കടമകൾ ചെയ്യാതിരിക്കാൻ ആവശ്യപ്പെടുന്നില്ല. എല്ലാവരും അവരവരുടെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. അടുത്ത ഹരേ കൃഷ്ണ. അസക്ത ബുദ്ധിം സർവത്ര ജിതാത്മാ വിഗത സ്പൃഹഃ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേന അധിഗച്ഛതി. ഹരേ കൃഷ്ണ. 49 മുതൽ 55 വരെയുള്ളത് നമ്മൾ കർമ്മയോഗം കഴിഞ്ഞു. ഭഗവാൻ പറയുന്നു, അപ്പൊ നിങ്ങൾ കർമ്മം ചെയ്തേ പറ്റൂ. നിങ്ങൾക്ക് തന്നിട്ടുള്ള അല്ലെ നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ എന്നാണ്. മറ്റുള്ളവരുടെ കടമ ചെയ്യാനായിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെടണ്ട. തനിക്ക് തന്നിട്ടുള്ള കടമകൾ ചെയ്യണം. അതാണ് കർമ്മയോഗം. അപ്പോഴെന്ത് കിട്ടും? നമുക്ക് ആത്മസാക്ഷാത്കാരം സാധിക്കും. അപ്പൊ കർമ്മയോഗത്തിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരം സാധിക്കുമെന്നാണ് ഭഗവാൻ ഇതുവരെ പറഞ്ഞത്. അടുത്ത് ജ്ഞാനയോഗയിലൂടെ എങ്ങനെ സാധിക്കുമെന്നാണ് 49 മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? നിഷ്കാമയോഗയിൽ കർമ്മയോഗയിലൂടെ നമ്മൾ ജ്ഞാനയോഗത്തിലെത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ബ്രഹ്മതലത്തിലെത്തും. ബ്രഹ്മതലത്തിലെത്തിയിട്ട് പരിശുദ്ധ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ ഏതാണ് നമ്മുടെ അന്തിമ ലക്ഷ്യം കൃഷ്ണ ഭക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇവിടെ കർമ്മയോഗയിൽ നിന്ന് ജ്ഞാനയോഗയിലേക്ക് ആർക്കൊക്കെ ജ്ഞാനയോഗയിൽ ഏർപ്പെടാമെന്ന് ഇവിടെ പറയുന്നുണ്ട്. ആർക്കൊക്കെയാണ് ജ്ഞാനയോഗയിൽ അനാസക്തനായിരിക്കണം? അനാസക്തൻ എന്ന് വെച്ചാൽ ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്നുള്ള തോന്നലില്ലാത്ത ആളായിരിക്കണം, ആസക്തി ഇല്ലാത്ത ആളായിരിക്കണം. ഭൗതികതയോടുള്ള ആസക്തി ഉള്ള ആളിന് ഇതിലെ ജ്ഞാനയോഗയിൽ പെടാൻ പറ്റത്തില്ല. ജ്ഞാനയോഗം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച്, അവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചൊക്കെ അറിയുന്നതാണ് അല്ലേ? അപ്പൊ ജ്ഞാനയോഗം എന്ന് പറയുന്നത് അതിലൊരിതായിട്ട് അഷ്ടാംഗയോഗയും വരും. അപ്പൊ അഷ്ടാംഗയോഗ നമ്മൾ അതിനെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ആസക്തിയുള്ള ആളിന് ജ്ഞാനയോഗം ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഏതാണ്? താനാണ് കർമ്മം ചെയ്യുന്നതെന്ന് തോന്നലുള്ള ആളിന്. ഇന്നലെ നമ്മൾ ഡ്യുവർ നോൺ ഡ്യുവർ എന്ന് നമ്മൾ 2 വാക്കുകൾ പഠിച്ചു അല്ലേ? അപ്പൊ ആ മാനസികാവസ്ഥ ഡ്യുവർ ഷിപ്പ് മെന്റാലിറ്റി എന്ന് നമ്മൾ പറഞ്ഞു, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു തോന്നലുള്ള ആളിനും ജ്ഞാന മാർഗം പറ്റത്തില്ല. പിന്നെന്താ? കർമ്മം തന്നെ പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടി വരും. അവസാന ഘട്ടത്തിൽ വരുമ്പോ, ജ്ഞാനത്തിന്റെ ഒരു ഉപരിതലത്തിൽ വരുമ്പോ എന്താണ്? കർമ്മയോഗ കളഞ്ഞിട്ടാണ് നമ്മൾ ജ്ഞാനയോഗയിലോട്ട് കയറുന്നത്. അതിന്റെ അവസാനം നമ്മൾ യോഗാരൂഢ അവസ്ഥയിലെത്തും. അത് നമ്മൾ അഷ്ടാംഗ യോഗയെ പഠിച്ചു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ അഷ്ടാംഗയോഗ? കർമ്മകാന്ഡം, കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗയോഗ, അതിൽ ധ്യാനയോഗ എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിന്റെ അവസാനത്തെ ലാഡറാണ്, സ്റ്റെപ്പാണ് ഏതായിട്ട് പറയുന്ന യോഗാരൂഢ അല്ലെങ്കിൽ യോഗാരൂഢാവസ്ഥ. ഓർക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അധ്യായം 6 മാതാജി, 6ാമത്തെ ധ്യാനയോഗത്തിൽ പഠിച്ചതാണ് അല്ലെ? അപ്പൊ അത് നമ്മുടെ അവസാനത്തെ സ്റ്റെപ്പായിട്ട്, ലാഡറിന്റെ അവസാനത്തെ സ്റ്റെപ്പാണ് യോഗാരൂഢ അല്ലെങ്കിൽ യോഗാരൂഢ അവസ്ഥ അഷ്ടാംഗയോഗയില്. അപ്പൊ ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ ഏതാണ്? ബ്രഹ്മഭൂത അവസ്ഥ എന്ന് നമുക്ക് പറയാം. സമഭാവന ഉള്ള ഒരു അവസ്ഥയിലാണ് അപ്പോൾ നമ്മൾ എത്തുന്നത്. അത് അടുത്തിങ്ങനെ വിവരിക്കുന്നുണ്ട് ഹരേ കൃഷ്ണ. അടുത്തതില് വായിച്ചു ശ്ലോകം 50. പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ യഥാപ്നോതി നിബോധ മേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഇവിടെ പറയുന്നുണ്ട് ഒരാൾക്ക് എങ്ങനെ ബ്രഹ്മപദം കൈവരിക്കാം എന്നിവിടെ പറയുന്നുണ്ട് ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ ആഗ്രഹിക്കാൻ പോകുന്ന ഒരാൾക്ക് എങ്ങനെ പരമമായ പൂർണ്ണതയായ ബ്രഹ്മം കൈവരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഭാഗവതത്തിലാണ് അവിടെ കോട്ട് ചെയ്തിരിക്കുന്നത്. കൃഷ്ണൻ
അപ്പൊ ബ്രഹ്മപദം എന്ന് പറയുമ്പോ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതമായിട്ടുള്ള സ്ഥലമായിട്ടാണ് ബ്രഹ്മപദം എന്ന് പറയാം. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ഏറ്റവും ഉയർന്ന അറിവിന്റെ ഘട്ടം അതാണ് ഏതാണ് യോഗാരൂഢ സ്ഥലം. യോഗാരൂഢ സ്ഥലത്തിലെത്തുമ്പോഴാണ് നമ്മളത് പറയുന്നത്. ഹരേ കൃഷ്ണ. അതൊക്കെ നമ്മൾ പഠിച്ചത് അഷ്ടാംഗ യോഗയില്. ഹരേ കൃഷ്ണ. അടുത്ത് 51 മുതൽ 53 വരെയുള്ള ശ്ലോകം ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. ബുദ്ധ്യാവിശുദ്ധയായുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീന്യദ്വേഷവ്യുതസ്യ ച വിവിക്തസേവീ ലഘ്വാചീയതവാകായ മാനസഃ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ കൃഷ്ണ. പറയുന്നു ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തുന്നവർക്ക് സമാധാനം, ശാന്തി. നമ്മൾ പറയില്ലേ ഓം ശാന്തി ശാന്തി ശാന്തി, അത് കിട്ടുമെന്നാണ്. കാരണം എന്താണ്? അവർക്ക് ഏതാണ് ഭൗതികമായിട്ടുള്ള ലക്ഷ്യങ്ങളൊന്നുമില്ല, ആസക്തി ഒന്നുമില്ല അല്ലെ. എല്ലാം ഭഗവാനിൽ അർപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ അവരെന്താണ് മനസ്സിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയൊക്കെ അവര് നിയന്ത്രിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് സ്ഥിരപ്രസ്തൻ എന്നുള്ള ഒരവസ്ഥയിൽ. സ്ഥിരപ്രസ്തൻ എന്നുള്ള അവസ്ഥയിലെത്തിയ ആളാണ് അത്. അവരുടെ അവിടെ പറഞ്ഞിട്ടുണ്ട്, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഈ ഇത് ബോക്സ് വായിക്കട്ടെ. ആ ഈ ബോക്സ് നിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച് തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ഭൗതിക സങ്കല്പത്തിൽ നിന്ന് ജനിച്ച എല്ലാ മോശം ഗുണങ്ങളിൽ നിന്നും മോചനം, മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം, തെറ്റായ അതിശത്വ ബോധമില്ലായ്മയും ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും അങ്ങനെ അയാൾ പരമശാന്തി നേടുന്നു. ഇത് നമ്മൾ അഷ്ടാംഗ യോഗ പഠിച്ച കാര്യങ്ങൾ മൊത്തം ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ 8 ലാഡറിൽ പഠിച്ചില്ലേ? ഓരോ ലാഡറിലും ഓരോ കാര്യങ്ങൾ, കർമ്മകാന്ഡം, കർമ്മയോഗം, ജ്ഞാനയോഗം, പിന്നെ അഷ്ടാംഗ യോഗം. അതില് ഏതാണ് നമ്മുടെ മനസ്സിനും പിന്നെ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു തലം വരും. അങ്ങനെ കർമ്മം ഉപേക്ഷിച്ച് ജ്ഞാനത്തിലേക്ക് കയറുന്ന, ഇപ്പൊ മനസ്സിനെ ഇന്ദ്രിയങ്ങളെ എല്ലാം അടയ്ക്കുന്നു അല്ലെ. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സ്ഥിരപ്രജ്ഞനായിട്ട് ഏതിലെത്തുന്ന ബ്രഹ്മഭൂതാവസ്ഥയില് എത്തുന്നത്. അപ്പൊ ആ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രാഗദ്വേഷങ്ങൾ ഉണ്ടായിരിക്കത്തില്ല, ഭോഗ വിഷയങ്ങൾ ഭൗതികതയെ കുറിച്ചുള്ള ചിന്തയൊന്നും ഉണ്ടായിരിക്കുന്നില്ല, ബുദ്ധി ശരിയായിട്ട് പ്രയോഗപ്പെടുത്തുന്നു. നേരത്തെ സത്വഗുണത്തിലുള്ള ആളിന്റെ ബുദ്ധി പറഞ്ഞില്ലേ. പിന്നെ നിശ്ചയം എന്താണ്? സ്ഥിര നിശ്ചയമാണ് അല്ലെ, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്ന. പിന്നെ ഇതൊക്കെ നമ്മൾ ഇതിപ്പോ പറഞ്ഞ രാഗദ്വേഷങ്ങൾ ഓരോ ഗുണക്കാരുടെ സ്വഭാവം പറഞ്ഞപ്പോ പറഞ്ഞ കാര്യങ്ങളുണ്ട് അല്ലെ. അതിലെല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്താൽ മതി. പിന്നെ വിജന സ്ഥലത്ത് താമസിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ഐസൊലേഷനിൽ നമ്മൾ താമസിക്കണം. ഇപ്പോഴൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇപ്പൊ അഷ്ടാംഗ യോഗയൊന്നും ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ഭക്ഷണം നമ്മളെന്താണ് ശരീരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ നിയന്ത്രിക്കുന്നു. മനസ്സ്, ശരീരം, വാക്ക്, നമ്മളിപ്പം ഈ അധ്യായത്തിൽ തന്നെ പഠിച്ചതാണ് അല്ലെ. ശരീരം, മനസ്സ്, വാക്ക് 3 ഘടകങ്ങൾ പറഞ്ഞില്ലേ, അവയെ കീഴ്പ്പെടുത്തണം. നമ്മൾ 5-6 പിന്നെ ഇന്നലെ പഠിച്ചതാണ്. അപ്പൊ അതിനെ കീഴ്പ്പെടുത്തണം. പിന്നെ ഭൗതിക സങ്കല്പത്തിൽ നിന്ന് ജനിച്ച എല്ലാ മോശ ഗുണങ്ങളിൽ നിന്ന്, എന്നുവെച്ചാൽ തമോ ഗുണത്തിലെ മോശം എല്ലാം, തമോ ഗുണത്തിലെല്ലാം മോശം, രജോ ഗുണത്തിൽ കുറെ മോശമുണ്ട് അല്ലെ. അതും എല്ലാം ഉപേക്ഷിക്കണം എന്നാണ്. അഹങ്കാരം പാടില്ല. ചുരുക്കം എന്താ സത്വം നമ്മളൊരു സാത്വികന്റെ 26 ഗുണങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ. ആ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതവസ്ഥയിലെത്താം? ഈ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ്? അയാൾ വിരക്തനായിരിക്കും, ഭൗതികതയിൽ നിന്ന് വിരക്തി നേടിയ ആളായിരിക്കും. അദ്ദേഹത്തിന് ഏതാണ്?
എല്ലാവരെയും ഒരേപോലെ കാണാൻ, എല്ലാ ജീവാത്മാക്കളെയും ഒരേപോലെ കാണാൻ പറ്റും, സമഭാവനയോടെ കാണാൻ പറ്റും. അങ്ങനെ അദ്ദേഹത്തിന് പരമശാന്തി നേടുന്നു. കാരണം എന്താ? ഒന്നിനെ കുറിച്ച് അദ്ദേഹത്തിന് ചിന്തയില്ല, അല്ലേ? നമ്മൾ എന്തിനെ കുറിച്ചെങ്കിലും ചിന്തിക്കുമ്പോഴല്ലേ നമുക്ക് അശാന്തി വരുന്നത്, അല്ലേ? അപ്പൊ ഇദ്ദേഹം ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല, ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് ശാന്തി ലഭിക്കാം. നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അശാന്തി വരുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയിലെ കാര്യങ്ങൾ എല്ലാം ഇവിടെ പറയുന്നു. സത്വഗുണത്തിലുള്ള ഒരാളിന്റെ ഗുണങ്ങളും എല്ലാം ഇതിൽ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത് 54. ഹരേ കൃഷ്ണ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു ബൽഭക്തിം ലഭതേ പരാം. ഹരേ കൃഷ്ണ. 54 പറയുന്നത് ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുന്നവൻ ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. കാരണം എന്താ? ഹൃദയത്തിൽ പരമാത്മാവിനെ കാണാനായിട്ട് ആളിന് സാധിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹമില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോട് എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പം ഏതാണ്? ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ആള് അവസാനം എന്ത് ചെയ്യണമെന്നാണ്? ഭക്തി യോഗയിലോട്ട് പോണം. എന്നാലേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അഷ്ടാംഗ യോഗയില് ഉന്നത തലത്തിലെത്തുന്ന ആള് അവിടെ വെച്ച് നിർത്തുകയാണെങ്കിൽ അയാൾ എവിടെ എത്തും? ബ്രഹ്മനിലെത്തും. അവിടെ വച്ചിട്ട് വീണ്ടും ഭക്തി യോഗ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാന് മന്ത്രങ്ങൾ ഉരുവിട്ട് അങ്ങനെ അദ്ദേഹം ഭക്തി ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് എവിടെ എത്താം? വൈകുണ്ഠത്തിലോ പിന്നെ ഏതാണ് ഗോലോകത്തോ എത്താനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയിലോട്ട് തിരിയണം എന്നാണ്. ഇവിടെ സമഭാവ അവസ്ഥയാണ്. എല്ലാത്തിലും ഇതാ ഓരോന്ന് കാണുന്നുണ്ട്. ഇവിടെ പടം കൊടുത്തിരിക്കുന്ന ഈ യോഗയിലിരുന്ന ആള് ഏത് ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ആള് ആ സിംഹത്തിൻ്റെയിലും പരമാത്മാവിനെ കാണുന്നു. ഏത് മൃഗത്തിനെ ആയാലും ഏത് ജന്തുവിനെ കണ്ടാലും, മനുഷ്യരാണെങ്കിൽ കാട്ടാളന്മാരൊക്കെ ആയിരിക്കും ഇവിടെ നിൽക്കുന്ന പക്ഷികള്, എല്ലാവരിലും ആരെ കാണുന്നു? പരമാത്മാവിനെ കാണുന്നു. പരമാത്മാവായി ലൈറ്റ് പോലെ കാണുന്നു, അല്ലേ? പരമാത്മാവിനെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഈ സിംഹം വന്നാലും കരടി വന്നാലും അദ്ദേഹത്തിന് ഭയമില്ല. എല്ലാം ചുറ്റും ഉണ്ടായാലും അദ്ദേഹത്തിന് ഭയമില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? അദ്ദേഹം അത് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഭയം വരുന്നത്? അദ്ദേഹം ഭൗതികമായിട്ടുള്ള ഒന്നിനോട് അദ്ദേഹത്തിന് ശ്രദ്ധ വരുന്നില്ല. അത് കണ്ടാലും അദ്ദേഹത്തിന് അദ്ദേഹം അത് ശ്രദ്ധിക്കത്തില്ല എന്നുള്ള ഒരവസ്ഥയിലാണ്. അപ്പൊ അതിൽ പരമാത്മാവിനെ കാണുള്ളൂ, അല്ലാതെ ഈ സിംഹത്തിനല്ല കാണുന്നത്. നമ്മളാണെങ്കിൽ ഇത് സിംഹമായിട്ട് കാണും. പക്ഷെ ഈ ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയാല് അതിനാരായിട്ടാ കാണുന്നത്? പരമാത്മാവിനെ ഉൾക്കൊള്ളുന്ന ഒരാത്മാവ് എന്നെ കാണുന്നുള്ളൂ. ഹരേ കൃഷ്ണ. അടുത്ത് വായിച്ചോളൂ. ഇപ്പൊ ഈ സ്ലൈഡ് ഈ കാണുന്ന അതിനെ തന്നെ വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. ഈ സ്ലൈഡ് ചാർട്ട് രൂപത്തിൽ സമഭാവന, അയാൾക്ക് ദുഃഖമില്ല, നമ്മൾ പറഞ്ഞില്ലേ ആ കാര്യങ്ങളാണ്. അടുത്ത വായിച്ചോളൂ. 55. മാമഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഹരേ കൃഷ്ണ. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ആൾ എന്ത് ചെയ്യണം? അടുത്ത് ഭക്തിയുടെ സേവനം ചെയ്യണം. എങ്കിലേ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ ഭക്തി ചെയ്താല്, ഭഗവാനെ കീർത്തിക്കുകയും ഒക്കെ ചെയ്താല്, നാമം ജപിക്കുകയോ കീർത്തിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്താല്, നവയുഗ സേവനം പറയുന്നുണ്ടല്ലോ, അല്ലെ? അതൊക്കെ ചെയ്താലേ അദ്ദേഹത്തിന് എവിടെ എത്താൻ പറ്റുമോ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറ്റും. ആ കാര്യങ്ങൾ തന്നെ ഇവിടെ ചാർട്ട് രൂപത്തിൽ കൊടുത്തിരിക്കുകയാണ്. വായിക്കാൻ പറ്റുന്നവര് വായിച്ചോളൂ. പെട്ടെന്ന് വായിക്കണം. ഭക്തിയുടെ സേവനം എങ്ങനെ ചെയ്യുന്നു എന്നിവിടെ ഇവിടെ പറഞ്ഞോളൂ. ഭക്തിയുടെ സേവനം സർവകർമാണ്യഭി സദാ കൂർവാണോ മദ്വ്യാപാശ്രയഃ മൽപ്രസാദാദാവാപ്നോതി ശാശ്വതം പദമവ്യയം. കൃഷ്ണ മാതാജി ഏതാ വായിച്ചത്? ഈ 55-ാമത്തെ സ്ലൈഡ് 56 അല്ലേ?
അഞ്ചിന്റെ സ്ലൈഡ് ഞാൻ വായിക്കാൻ പറഞ്ഞു. അതിൽ ആദ്യത്തെ സ്ലൈഡിൽ പറയുന്ന ഭക്തിയുടെ സേവനം എങ്ങനെ തുടങ്ങണം. ഭൗതിക സങ്കല്പങ്ങൾ ഒഴിഞ്ഞ് ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ശേഷം ഭക്തിയുടെ സേവനം എങ്ങനെ ആരംഭിക്കുന്നു? ഭഗവാനെ പറ്റി ശ്രവിക്കുന്നതോടെ ഈ ശ്രവണത്തിന്റെ ഫലം ശ്രവണം അല്ലെ? ഭക്തി എന്താണ്? സേവനത്തിൽ ആദ്യത്തെ ഏതാണ്? ശ്രവണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അടുത്ത് ഭഗവാനെ പറ്റി ശ്രവിക്കുന്നതോടെ ഈ ശ്രവണത്തിന്റെ ഫലം എന്താണ്? ബ്രഹ്മഭൂതാവസ്ഥ വളരുന്നു, ഭൗതിക കൽമഷങ്ങൾ മാഞ്ഞു പോവും, പൂർണ്ണമായ ഭഗവജ്ഞാനം കൈവരും. അത് നമ്മൾ 4 കുമാരന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലെ? ബ്രഹ്മാവസ്ഥയിൽ എത്തിയിരുന്നവരാണ് അവര്. അവിടെ ഭഗവാൻ വിഷ്ണു ലോകത്ത് പോയി ഭഗവാനെ കണ്ടപ്പോഴാണ് ഇതാണോ ഭഗവാൻ എന്ന് തോന്നിയപ്പോഴാണ് ആകർഷണം തോന്നിയത്. പിന്നെ ഭഗവാന്റെ ഭക്തരായിട്ട് മാറി. അപ്പൊ എന്താണ്? ബ്രഹ്മഭൂത അവസ്ഥ ആരായിട്ട് മാറി? ഭഗവത് ജ്ഞാനം കൈവരിച്ച് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ഭഗവാന്റെ ഭക്തരായിട്ട് അവർ മാറി എന്നുള്ളതാണ്. അടുത്ത പരമോന്നത സത്യം മനസ്സിലാക്കാനുള്ള യോഗ്യതയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് വായിച്ചോളൂ മാതാവ്. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ പൂർണ്ണാംശങ്ങളെയോ കുറിച്ച് ഭക്തിഹീനർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. പാണ്ഡിത്യം കൊണ്ടോ ഊഹാഭോഗങ്ങൾ കൊണ്ടോ യൂണിവേഴ്സിറ്റി ബിരുദങ്ങൾ കൊണ്ടോ കൃഷ്ണനെ കുറിച്ച് അറിയുവാനാവില്ല. അപ്പൊ നമുക്ക് യോഗ്യത എന്താണെന്ന് വെച്ചാൽ എന്താണ്? ഭക്തിഹീനർക്ക് സാധിക്കത്തില്ല എന്നാണ് അവിടെ പറയുന്നത് അല്ലെ? അപ്പൊ ഭക്തിയാണ് ഒരു അത്യാവശ്യ ഘടകമായിട്ട് വരുന്നത്. പിന്നെ അതിന് കോളേജ് വിദ്യാഭ്യാസം ഒന്നും വേണ്ട അല്ലെ? നമുക്ക് ഭക്തി മാത്രം മതി. നമ്മളെ ഭക്തരെന്ന് പറയുമ്പോ ഇപ്പൊ പിന്നെ കുരൂരമ്മ ഭക്തി കൊണ്ടാണ് നേടിയത്. അത് വലിയ വിദ്യാഭ്യാസം നേടിയതല്ല അല്ലെ? പിന്നെ ശ്രീരാമചന്ദ്രന് ആരാണ്? ശബരി അല്ലെ? അവരെല്ലാം ഭക്തി കൊണ്ടാണ് ഭഗവാനെ സന്ദർശിക്കാനായിട്ട് ഭഗവാനെ കാണാനായിട്ട് അവർക്ക് പറ്റിയത്. അപ്പൊ അവിടെ വിദ്യാഭ്യാസം അല്ല, പിന്നെ ഏതാണ്? ഭക്തിയാണ് പ്രധാനം. പിന്നെ കൃഷ്ണനെ അറിയാനുള്ള ഒരേ ഒരു വഴി എന്താണ്? ശുദ്ധമായ ഭക്തിയുത സേവനം. പിന്നെ ഒരു ഏതാണ്? ശുദ്ധ ഭക്തന്റെ മാർഗനിർദ്ദേശ പ്രകാരം ഭക്തി സേവനം കൂടാതെ പരമമായ സത്യം എപ്പോഴും മറഞ്ഞിരിക്കുന്നു. അപ്പൊ ഒരു ഗുരുവിന്റെ നിർദ്ദേശം, നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കുന്നു അല്ലെ? നമ്മുടെ കയ്യിൽ ബുക്ക് പണ്ടേ ഉണ്ടായിരിക്കാം അല്ലെ? പക്ഷെ നമ്മൾ അത് നേരായിട്ട് പഠിച്ചോ? ഇല്ല. ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ കയറിയപ്പോഴാണ് നമുക്കതില് മനസ്സിലാക്കാനും കൂടുതൽ പഠിക്കാനും ഒക്കെ താല്പര്യം വന്നത്. അപ്പം ശരിയായിട്ടുള്ള രീതി ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അത് നമ്മൾ അല്ലാതെ ഇരുന്ന് വായിക്കുമ്പോൾ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പൊ ഒരു ഗുരുവിന്റെ ആവശ്യമാണ് ഇവിടെ പറയുന്നത്. പിന്നെ കൃഷ്ണന്റെ ധാമമായ ആത്മീയ സാമ്രാജ്യം എന്താണ്? പോകാൻ ആരാണ്? ശാസ്ത്രത്തെ പറ്റി പൂർണ്ണ ജ്ഞാനം നേടി. അപ്പൊ അവിടെ ജ്ഞാനത്തെ കുറിച്ച് പറയാം. അപ്പൊ ഭക്തിയെ കുറിച്ച് പറയുന്നു, ജ്ഞാനത്തെ കുറിച്ചും പറയുന്നു അല്ലെ? അപ്പൊ ജ്ഞാനം വേണം, ഭക്തിയും വേണം. അപ്പൊ ഇവിടെ ജ്ഞാനയോഗത്തിൽ മുകളിലെത്തിയാലും എന്ത് വേണം? ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാനിൽ എത്താൻ പറ്റൂ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായല്ലോ? ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയാലും ഇവിടെ എന്ത് വേണം? ഭക്തി ഉണ്ടെങ്കില് എന്തൊക്കെ പഠിച്ചാലും ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സോറി കേട്ടോ, ഇത് ഇതവിടെ ഹരേ കൃഷ്ണ മാതാജി, അംബിക മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ എടുത്തിട്ടിരുന്നായിരുന്നു മറ്റു സ്ലൈഡിൽ ഇതുവരെ ഉള്ളു. മറ്റു സ്ലൈഡ് കാണുന്നില്ല. ഒന്നുകൂടെ വായിക്കാമോ? ശുദ്ധമായ ഭക്തിയുടെ സേവനം ഏതാണ്?
നമ്മള് 55 പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനി 56. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശുദ്ധ ഭക്തിയുടെ പ്രവർത്തനത്തെ കുറിച്ചാണ് നമ്മൾ അടുത്ത ഇതില് പറയുന്നത്. ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ 56. സർവകർമാണ്യപി സദാ പൂർവാണോ മദ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഷെയർ കാണുന്നുണ്ടോ ഇത്? ഇല്ല, കാണുന്നില്ല മാതാജി. അത് ഇനിയിപ്പോ എടുത്ത് വരുമ്പോ സമയം മാറും. കേട്ടാ മതി, ഇനി കുറച്ച് സമയമല്ലേ ഉള്ളു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ശുദ്ധ ഭക്തി കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ നേടാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഏതു തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കാം. അപ്പൊ ഏത് തരം പ്രവൃത്തി എന്ന് പറഞ്ഞാല് എന്ന് പറയുന്നത് ഓരോ വർണ്ണത്തിനും ഓരോ പ്രവൃത്തി പറഞ്ഞിട്ടുണ്ടല്ലോ. അതനുസരിച്ച് പ്രവർത്തിച്ചാല് എന്ത് കിട്ടാം? ഭഗവാനെ അർപ്പിച്ച് ഇത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തില് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്ത് കിട്ടും? ഭഗവാന്റെ കാരുണ്യം കിട്ടും, ഭഗവാന്റെ സംരക്ഷണം കിട്ടും. അവിടെ ഇനിയുള്ളതിലൊക്കെ സംരക്ഷണത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പ്രൊട്ടക്ഷൻ, ഭഗവാന്റെ പ്രൊട്ടക്ഷൻ കിട്ടും. പിന്നെ ഏതാണ്? ഭഗവാന്റെ കാരുണ്യം കിട്ടും. പിന്നെ ഏതായിരിക്കും? നമുക്ക് എവിടെ എത്താൻ പറ്റും? അനശ്വരമായ ശാശ്വതമായ എത്താൻ സാധിക്കാം എന്നാണ്. അപ്പൊ വിശുദ്ധ ഭക്തൻ എന്ത് ചെയ്യുന്നു? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ വരുമ്പോ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ ഏതാണ്? എല്ലാം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുക. അങ്ങനെ അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നു. അതേപോലെ തന്നെ ഭഗവാന്റെ ധാമത്തിലെത്താനും യോഗ്യനായിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 57-ാമത്തെ ഇവിടെയൊക്കെ എന്താണ്? ഭഗവാന്റെ പ്രതിനിധിയായ ഗുരുവിന്റെ റോള് പറയുന്നുണ്ട്. ഗുരുവിന് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ നേരായ വഴിക്ക് തിരിച്ചുവിടാനായിട്ട്, അല്ലെ, നേരായ പാത കാണിച്ചു തരാനായിട്ട് ഗുരുവിന് സാധിക്കും. അപ്പൊ ഗുരു പ്രധാനപ്പെട്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഗുരുവിന്റെ നിർദ്ദേശം ഏതാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. പിന്നെ എന്താണ്? നമ്മൾ പ്രവൃത്തി പൂർണ്ണമാകണമെന്നില്ല. നമ്മൾ കുറച്ചിപ്പം ഇത് വായിച്ചു, ഗീത ശ്ലോകം വായിച്ചു, തെറ്റ് വന്നു, എന്നാലും പ്രശ്നമില്ല, എന്നാലും നമ്മൾ വായിക്കുക എന്നുള്ളതാണ്. ശ്രവണം, ഭാഗവതം വായിക്കുന്നു, കേൾക്കുന്ന, പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലായില്ല എന്നാൽ തന്നെ പോട്ടെ, പ്രശ്നമില്ല, നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുകയും കീർത്തിക്കുകയും ഒക്കെ ചെയ്യണം. അതില് തെറ്റ് പറ്റിയാലും പ്രശ്നമല്ല, ഗുണനിലവാരം ബാധകമല്ല, സമയപരിധിയും പ്രശ്നമില്ല. സമയപരിധി ഇല്ല. നമ്മൾ പതുക്കെ കേട്ടാലും മതി, സാവകാശം കേട്ടാൽ മതി, കുറേശ്ശെ കേട്ട് പഠിച്ചാൽ മതി എന്നാണ്. അപ്പൊ സേവനമാണ് പ്രധാനം. ശ്രവണം, അല്ലെ, ഭക്തിയുടെ സേവനം, അതാണ് പ്രധാനം എന്നുള്ളതാണ്. 57 വായിച്ചോളൂ. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗ ഉപാശ്രിത്യ മച്ചിത്തഃ സതതം ഭവ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു എന്താണ്? നിങ്ങൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കൂ, ആശ്രിത മനോഭാവത്തിൽ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യൂ, എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ടി ചെയ്യൂ, എന്റെ സംരക്ഷണത്തിൽ പ്രവർത്തിക്കൂ, എന്നെ കുറിച്ചുള്ള പൂർണ്ണ അവബോധത്തിൽ, അതായത് ബുദ്ധിയില് സ്ഥിരബുദ്ധിയോടെ നിങ്ങൾ ഭക്തിയുടെ സേവനം ചെയ്യൂ എന്നാണ്. അപ്പൊ അങ്ങനെ ഭഗവാനെ ആശ്രയിച്ച ആളായിരുന്നു പാഞ്ചാലി, അല്ലെ? വസ്ത്രാക്ഷേപം വന്നപ്പോ ഗോവിന്ദ എന്ന് വിളിച്ച്, അല്ലെ, പ്രാർത്ഥിച്ചു, അല്ലെ? അപ്പൊ എന്താണ്? ഗോവിന്ദൻ ഓടി വന്നു, അല്ലെ? ഏത് രൂപത്തിലാ ഗോവിന്ദൻ എത്തിയത്? ഒടുങ്ങാത്ത സാരിയുടെ രൂപത്തിലെത്തി, അല്ലെ? അപ്പൊ ആ ഡ്രസ്സിന്റെ രൂപത്തിലാണ് ഗോവിന്ദൻ എത്തിയത്. അപ്പൊ നമ്മളെ ഏത് രൂപത്തിൽ ഭഗവാൻ നമ്മളെ സഹായിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണെങ്കിലും പൂർണ്ണമായിട്ടുള്ള എന്തൊക്കെയാണ് പ്രൊട്ടക്ഷൻ, സംരക്ഷണം നമുക്ക് ഭഗവാനിൽ നിന്ന് പ്രതീക്ഷിക്കാം. അത്രയ്ക്ക് കാരുണ്യമയനാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് ഭഗവാനെ സ്മരിച്ചാൽ, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാൽ, ഭഗവാനിൽ അഭയം കൊണ്ടാൽ
ആശ്രിതനായാൽ ഭഗവാൻ ഒരു സുഹൃത്തിനെ പോലെ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്കിവിടെ നിർത്താം. ചിത്ത സർവദുർഗാണി പ്രസാദരുഷ്യസി ഹരേ കൃഷ്ണ. അത്വച്ഛത്വമഹങ്കാരാൻ. പറയണത് കേൾക്കൂ. ബാക്കി നാളെ പഠിക്കാം. ഹരേ കൃഷ്ണ. രൂപ സിന്ധുഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ ജയ. ശ്രീല പ്രഭുപാദർ ജയ. ഗുരു മഹാരാജ് ജയ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ.